हाँ और एक बार छोड़ना आया अरे गेट बैठो अरे क्लिक कर दो गेट ഓ എൻ്റെ മോനെ ഇവരുടെ ഫാം ഹൗസ് ആണിത്. എല്ലാവർക്കും നമസ്കാരം. ഫാമിംഗ് മച്ചാൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുസീറാബാദിലാണുള്ളത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ഫാമിൻ്റെ കാര്യം. നമ്മൾ ശ്രീകൃഷ്ണ എന്ന് പറയുന്ന ഒരു പോത്തിനെ പരിചയപ്പെട്ടു മുസീറാബാദിൽ. അപ്പോൾ അവിടെ തന്നെ അവരുടെ ഫാം ഹൗസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ നമ്മുടെ ഫാമിംഗ് മച്ചാൻ പ്രസൻസ് സദർ മേള വിസിറ്റ് 2025 സ്പോൺസർഡ് ബൈ ചെർപ്പുങ്ങൽ മുറാഫം, അതുപോലെ തന്നെ കുറുമ്പൻകാട്ടിൽ കാറ്റിൽ ഫീഡ്സ്. അപ്പോൾ മുറ കുട്ടികളെയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ചേർപ്പുങ്ങൽ മുറാഫം എന്നൊരു ഓപ്ഷനാണ്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് കിലോ 130 രൂപയ്ക്ക് തന്നെ കൊടുക്കും. കിലോ 130. അതായത് നമുക്ക് അവിടുന്ന് കിട്ടുന്ന വിലയേക്കാൾ ചെറിയൊരു മാർജിൻ ഇട്ടിട്ട് നമ്മൾ കുട്ടികളെ കൊടുക്കുന്നത്. എൻ്റെ അറിവ് ഈ കോട്ടയം ജില്ല വേറെ ആരും ഈ വിലയ്ക്ക് കൊടുക്കുന്നുമില്ല. അതുപോലെ തന്നെ കാലിത്തീറ്റ, മിക്സർ ഫീഡ്, ഹെർബൽ ഫീഡ്സ്, അതുപോലെ തന്നെ ചോളം, സൈലേജ്, തവിട്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് തൃശ്ശൂരിന് താഴെ തെക്കൻ കേരളത്തിലേക്ക് വാങ്ങുവാൻ നല്ലൊരു ഓപ്ഷനാണ് കുറുമ്പൻകാട്ടിൽ കാറ്റ് ഫീഡ്സ്. നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതുപോലെ തന്നെ എഴുതിയും കാണിക്കുന്നുണ്ട്. കർഷകരെ അറിഞ്ഞ് കർഷകർക്ക് ആശ്വാസമേകി കുറുമ്പൻകാട്ടിൽ അസോസിയേറ്റ്സ്. കാലിത്തീറ്റ വില വർധനവിൽ ആശ്വാസമേകാൻ കുറുമ്പൻകാട്ടിൽ അസോസിയേറ്റ്സിന്റെ കാറ്റൽ ഫീഡ്. വൈക്കോലിനേക്കാൾ വിലക്കുറവിൽ ജൈവ കാലിത്തീറ്റ ഇനി നിങ്ങളുടെ ഫാമുകളിലേക്ക്. വെറ്റ് ഫീഡായ ഇതിന്റെ ഉപയോഗത്തിലൂടെ പശുവിന്റെ പ്രത്യുൽപാദന ശേഷിയും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നു. മിക്സഡ് ഫീഡ്, അരിത്തവിട്, അവിൽ തവിട്, ഹെർബൽ തവിട്, ഉഴുന്നു തവിട്, സോയാ തവിട്, ചോളത്തവിട്, ചോളപ്പൊടി, ചോളത്തൊണ്ട്, കപ്പപ്പൊടി, കാൽസ്യം എന്നിവ ഓർഡർ അനുസരിച്ച് എത്തിച്ചു തരുന്നു. കുറുമ്പൻകാട്ടിൽ അസോസിയേറ്റ്സ്. കോൺടാക്ട് നമ്പർ 8113037050 9645180186. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ മുഷീറാബാദിലുള്ള ഒരു ഡയറി ഫാമിലാണ് നിൽക്കുന്നത്. അതും നമ്മുടെ ശ്രീകൃഷ്ണ ബുള്ളും അതുപോലെ തന്നെ അർജുൻ ബുള്ളും ഇന്നലെ നിങ്ങൾ കണ്ട വീഡിയോയുടെ അതേ ഓണറുടെ കയ്യിൽ നിൽക്കുന്ന ഫാമിലാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇവരുടെ ഫാം ഹൗസിലോട്ടൊന്ന് കയറാം. അപ്പോൾ അതെ ഇവര് അത് നീ തന്നെ പറഞ്ഞു. ഒരു പൂ ചോദിച്ചപ്പോൾ നമുക്കൊരു പൂക്കാലം തന്ന അമ്മൻ്റെ പേരെന്ത്? അഭിനന്ദ് യാദവ്. അഭിനന്ദ് യാദവ്. ഒരു പൂ ചോദിച്ചപ്പോൾ നമുക്കൊരു പൂക്കാലം തന്ന മനുഷ്യൻ. ആഹാ, നോക്കേ എന്തോരം വെറൈറ്റി സാധനങ്ങളാണെന്ന്. അടിപൊളി. എന്നാ ബാക്കിയാണെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ ഫാമിൽ ഇത്രയും നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ ഇത്രയും നല്ല അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാടധികം പുല്ലുകളെയൊക്കെ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് ഞാൻ സൈൻ ഔട്ട് ചെയ്യുകയാണ്. ഞാൻ നിൽക്കുന്നത് മുസീറാബാദിലാണ്, ഹൈദരാബാദിൽ. അപ്പോൾ നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല ഒരുപാട് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാൻ പറ്റി. സദർമേള 2022 സ്പോൺസർഡ് ബൈ ചെറുപ്പുങ്കൽ ഫാം, അതുപോലെ തന്നെ കുറുമ്പൻകാട്ടിൽ കാറ്റൽ ഫീഡ്സ്. ഇന്നത്തെ അദ്ദേഹത്തിന് സൈൻ ഔട്ട് ചെയ്യുന്നവരൊക്കെ നന്ദി, നമസ്കാരം.